രൺവീർ സിംഗും ആലിയ ഭട്ടും. രൺവീർ സിംഗ്, ആലിയ ഭട്ട്. രൺവീർ സിംഗ്, ആലിയ ഭട്ട്. രൺവീർ സിംഗ്, ആലിയ ഭട്ട്. ഏത് ഏത് സിംഗ്? റണ്ണിംഗ് സിംഗ്. ഏതൊരു സിംഗ്? ഏതൊരു സിംഗ്? ആലിയ ഭട്ടും റണ്ണിംഗ് സിംഗ്. പിന്നെ ഏതെങ്കിലും ഒരു സിംഗ്? ആ വേറെ ആർക്കാ അറിയാ? രൺവീർ സിംഗ് ആൻഡ് ആലിയ ഭട്ട്. ഓക്കേ. ഒരുവിധത്തിൽ ഒപ്പിച്ചെടുത്ത് കളഞ്ഞല്ലേ. പക്ഷേ എന്താണ് അമ്മുക്കുട്ടിയുടെ തീരുമാനം? രൺവീർ സിംഗ്, ആലിയ ഭട്ട്. ഇനി ഏതൊരു സിംഗ് ആണെന്നാ പറഞ്ഞ ആള് മാറിപ്പോ? പറ്റിക്കില്ലല്ലോ അല്ലേ? അപ്പൊ എന്ത് വേണം അമ്മു? നിമിത തോമസ് അറിയിക്കാൻ തീരുമാനിക്കുന്നു. രൺവീർ സിംഗ്, ആലിയ ഭട്ട്. എടിഎം ഇനി എന്ത് വേണം? നിമിത തോമസ്, അമ്മുക്കുട്ടി, രൺവീർ സിംഗ്, ആലിയ ഭട്ട് എന്ന ഉത്തരത്തിൽ താങ്കൾ എത്തി. ആ ഉത്തരം എന്നെ അറിയിച്ചു. ആ ഉത്തരത്തിലേക്ക് താങ്കളെ നയിച്ച ഒരാളെ എനിക്ക് കാണിച്ചു തരൂ. ഇനി ഒരാളെ കൂടെ ചൂണ്ടിക്കാണിക്കൂ. ഒരാളെ കൂടെ ചൂണ്ടിക്കാണിക്കൂ. ഒരാളെ കൂടെ ചൂണ്ടിക്കാണിക്കും. നാലു പേരെ നിമിത തിരഞ്ഞെടുത്തിരിക്കുന്നു. നിമിതയ്ക്ക് 4 എന്ന അക്കമാണോ 5 എന്ന അക്കമാണോ ഇഷ്ടമുള്ളത്? 5 എങ്കിൽ 5-ാമത് ഒരു വ്യക്തിയെ കൂടെ തിരഞ്ഞെടുക്കൂ. കഴിഞ്ഞോ? ഇനി ആൾക്കാരെ വിളിക്കുന്നുണ്ടോ? നമുക്ക് ഇവരെല്ലാവരും ഒന്ന് പരിചയപ്പെടണേ. എല്ലാവരെയും എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരൂ. താഴെയും തുടങ്ങാം നമുക്ക്. എന്റെ പേര് ടിൻഷ, ഞാൻ ആലുവയിൽ നിന്നാണ് വരുന്നത്. ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞു. എന്റെ പേര് അദീന, ഞാൻ ആലപ്പുഴ തുമ്പോളിയിൽ നിന്നാണ് വരുന്നത്. ആലപ്പുഴ സെന്റ് ജോസഫ്സ് കോളേജ് ഫോർ മെനിൽ BSc കെമിസ്ട്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡന്റ്. എന്റെ പേര് അഷ്കർ കേശവ്, സ്വദേശി ഇടുക്കിയാണ്. നിലവില് കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷൻ തൊടുപുഴയിൽ BEd വിദ്യാർത്ഥിയാണ്. ഗൗതം കൃഷ്ണ, ഞാൻ തിരുവാങ്കുളത്ത് നിന്ന് വരുന്നു. എത്രേ? 5-ലായിരുന്നു, ഇപ്പൊ 6-ലോട്ടാവുന്നു. രത്നാകരൻ, ഇപ്പം പൂനമാവ്, ഒരു കമ്പനിയുടെ GM മാർക്കറ്റിംഗ് ആയി വർക്ക് ചെയ്യുന്നു. എന്താണ് ഇവർക്ക് ലഭിക്കാൻ പോകുന്നത്? അല്ല, പക്ഷെ അതിനു മുമ്പ് ഉത്തരം ശരിയാണോന്ന് അറിയണല്ലോ. അതാദ്യം ചോദിക്കാം. രൺവീർ സിംഗ്, ആലിയ ഭട്ട് എന്നാണ് അറിയിച്ചത്. ഉത്തരം ശരിയാണോ തെറ്റാണോ കിട്ടിയാ? ഉത്തരം ശരിയാണ്. ഇനി പറയും ഇവർക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത്? 5 പേർക്കുമായി ഉടൻ പണമായി 50,000 രൂപ. പോരാ, 50,000 ഗുണം 2, 100,000 രൂപ ഇരിക്കട്ടെ. ആൾക്കൂട്ടത്തിൽ നിന്ന് വന്ന 5 പേർ ഒരുമിച്ച് നേടി 100,000 രൂപ.